ഹായ് ഹലോ നമസ്കാരം. ചന്ദ്രൂസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന വിഭവം പച്ചരി വെച്ചിട്ട് ഒരു പലഹാരമാണ്. സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. അത് ആവിയിൽ വേവിച്ചതാണ്. ഇതിനായി ഞാൻ എടുത്തിരിക്കുന്നത് ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പച്ചരിയാണ്. അതൊരു 4 മണിക്കൂർ കുതിർത്തതാണ്. ഇനി നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു കൊടുക്കണം വെള്ളം കൂറ്റി കളഞ്ഞ്. പച്ചരി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ എടുക്കുന്നത് ഒരു 4 ഏലക്കായയുടെ സീഡ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1 ടീസ്പൂൺ ജീരകം, ക്യുമിൻ സീഡ്സ്, ഒരു 4 ടീസ്പൂൺ ചോറാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. സെയിം ഗ്ലാസ്സിൽ 1/4 ഗ്ലാസ് തേങ്ങ ചിരകിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയുടെ അളവൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടാട്ടോ. കാൽ ടീസ്പൂൺ ഉപ്പ്. ഇനി നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഫൈനായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരു തരി തോന്നുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അതുണ്ടായാലും കുഴപ്പമില്ല. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. കുറച്ച് മതിയിട്ട് അളവ് വെള്ളം. ഇതിലേക്ക് ഒരു 5-8 ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് മെൽട്ടായി വരണം. ഒരു ചീനച്ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാവട്ടെ. 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് റൈസിൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് തേങ്ങ ഇതേപോലെ ചെറിയ പീസസ് ആക്കിയതാണ്. ഇത് നമുക്കൊന്ന് വറുത്ത് കോരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് നട്ട്സ് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പോ പിസ്തയോ ഏത് വേണമെങ്കിൽ ഇടാം. വല്ലാണ്ട് ബ്രൗൺ കളർ ആവണ്ട. ഇത്ര റോസ്റ്റ് ആയി വന്നാൽ മതി, വല്ലാണ്ട് ബ്രൗൺ ആവണ്ട. ചെറിയൊരു കളർ ചേഞ്ച് വന്നാൽ മതി. ഞാൻ ഓഫ് ചെയ്യാണ്. ശർക്കരയൊക്കെ മെൽട്ടായി വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഇതിൽ കല്ലും മണ്ണൊക്കെ ഉണ്ടാവും. അരിച്ചിട്ട് എടുത്ത് മാറ്റി വയ്ക്കുക കേട്ടോ. ഈ ശർക്കര പാനി ചെറിയ ചൂടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കാം. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്തോളൂ കേട്ടോ. ഇതാണ് മാവിൻ്റെ കൺസിസ്റ്റൻസി കേട്ടോ, ദോശമാവിൻ്റെ പോലെ കേട്ടോ. ഈ ഇതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ച നാളികേരവും ഉണക്കമുന്തിരിയും ചേർക്കുന്നുണ്ട്. ഇളക്കുക. ഇങ്ങനത്തെ ഒരു ചെറിയ സ്റ്റീലിൻ്റെ ഒരു പാത്രം എടുക്കുക. ഒന്ന് നെയ്യൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കിണ്ണത്തിൽ ഒഴിച്ചു വയ്ക്കുക കേട്ടോ. അത് എന്നിട്ട് സ്റ്റീം ചെയ്തെടുക്കാം. ഞാൻ എന്തായാലും ഈ പാത്രത്തിലാണ് ചെയ്യുന്നത്. പിന്നെ വേണമെങ്കിൽ ബാലൻസ് മാവുണ്ടെങ്കിൽ നമുക്ക് ഇഡലി പാത്രത്തിൽ സ്റ്റീം ചെയ്തെടുക്കാം.
എല്ലാ പാത്രത്തിലും ഞാൻ നെയ്യ് ബ്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ മാവിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനതൊരു ഫ്ലഫി ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. ചേർക്കുന്നുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതേ ബൗള് നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മുക്കാൽ ഭാഗം മാവ് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. എല്ലാത്തിലും മുക്കാൽ ഭാഗം വീതം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെക്കാം ഒരു 20 to 25 മിനിറ്റ്സ് കേട്ടോ. ട്വന്റി മിനിറ്റ്സ് ആയിട്ടുണ്ട്, തുറന്ന് നോക്കാം. ഒരു ഇറുക്കിൽ വെച്ചൊന്ന് കുത്തി നോക്കുക, പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ബാക്കിയുള്ള മാവ് ഞാൻ അങ്ങനെ ഒരു പ്ലേറ്റിൽ ബ്രഷ് ചെയ്തിട്ടുണ്ട്, ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഒരു ഇറുക്കിൽ വെച്ചൊന്ന് കുത്തി നോക്കുന്നുണ്ട് വെന്തുവെന്ന് അറിയാൻ. പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഈ ചൂടാറിയതിന് ശേഷം നമുക്കൊരു സ്പാച്ചിൽ വെച്ച് എടുക്കാം. നന്നായി ചൂടാറിയിട്ടുണ്ട്. ഈ ഒരു സ്പാച്ചിൽ വെച്ച് സൈഡ് ഒന്ന് അനക്കി കൊടുക്കുക. നമുക്കെടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല പഞ്ഞി പോലെ ഇരിക്കണത് കണ്ടില്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. മാക്സിമം സപ്പോർട്ട് ചെയ്തോളൂ. പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. താങ്ക് യു.